നമസ്കാരം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് അണ്ടർ ബോഡി കോട്ടിംഗ് നമ്മുടെ വാഹനങ്ങൾക്ക് അണ്ടർ ബോഡി കോട്ടിങ്ങിൻ്റെ ആവശ്യമുണ്ടോ എൻ്റെ അഭിപ്രായം ഞാൻ പറയാം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക കാരണം ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ അതുപോലെ സൈലൻസറിലും പെയിൻ്റ് അടിക്കേണ്ട ആവശ്യം ഉണ്ടോ എൻ്റെ വാഹനത്തിൽ ഞാൻ അണ്ടർ ബോഡി കോട്ടിങ്ങും സൈലൻസറിൽ കോട്ടിങ്ങും ചെയ്തിട്ടുണ്ട് ഇതിപ്പോൾ ഒരു യാത്ര കഴിഞ്ഞ് കിടക്കുന്ന വാഹനമാണ് ജസ്റ്റ് ഒരു 80-90 കിലോമീറ്റർ യാത്ര കഴിഞ്ഞ് വന്നതേ ഉള്ളൂ മഴയത്തായിരുന്നു യാത്ര എൻ്റെ നാടിതാണ് വൈക്കമാണ് കടലിൻ്റെ അടുത്തല്ല പക്ഷെ കായലിൻ്റെ അടുത്താണ് കായലിൽ ഏകദേശം ഒരു 4 മാസത്തോളം മിനിമം നല്ല ഉപ്പായിരിക്കും ഇപ്പം ഇത് കടൽ ജലം പോലത്തെ അത്രയും ഉപ്പുവെള്ളമാണ് ഈ കാണുന്നത് വീടിൻ്റെ അടുത്ത് ഉപ്പുവെള്ളം ഉള്ളത് കൊണ്ട് മാത്രം നമ്മൾ ചെയ്താൽ മതിയോ എന്നല്ല ഇപ്പോൾ ഉപ്പില്ലാത്ത ഹൈ റേഞ്ചായ ഇടുക്കിയിലുള്ള ഒരാൾ സ്ഥിരം ഫോട്ടോ വെച്ചോ അല്ലെങ്കിൽ ആലപ്പുഴ സൈഡിലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ ആ വണ്ടിയിലും ഇത് ചെയ്യണം കാരണം ഉപ്പിൻ്റെ അംശമുള്ള സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഉപ്പ് മണ്ണ് കയറിയിരിക്കും നമ്മൾ എത്ര കഴുകിയാലും വണ്ടിയുടെ മുകൾവശം സൈഡൊക്കെ മാത്രമേ കഴുകാറുള്ളൂ ഇതിൻ്റെ ഇടയ്ക്കുള്ള പോർഷൻ അല്ലെങ്കിൽ അടിഭാഗം നമ്മൾ വളരെ വൃത്തിയായി കഴുകാൻ സാധിക്കുന്നില്ല അതുമാത്രമല്ല ഉപ്പുമണ്ണുള്ള സ്ഥലങ്ങളല്ലാതെ മഴയത്ത് ചെളി തെറിച്ചിരുന്നാൽ ഇപ്പോഴത്തെ വാഹനങ്ങളുടെ ക്വാളിറ്റി മെറ്റൽ ക്വാളിറ്റി വളരെ മോശമാണ് പഴയ വാഹനങ്ങൾ പോലെയല്ല അതുകൊണ്ട് അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യുന്നത് വളരെ നല്ലതാണ് തീരദേശങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നവരും ചെളിയിലൂടും മണ്ണിലൂടെയൊക്കെ പോകുന്നവർ അണ്ടർ ബോഡി കോട്ടിങ്ങിനൊപ്പം ഈ കാണുന്ന പോലെ സൈലൻസർ കൂടി ഹീറ്റ് റെസിസ്റ്റൻറ്റ് പെയിൻ്റ് ഉപയോഗിച്ച് കോട്ടിങ് ചെയ്യുക ഇത് ഷോറൂമിൽ ചെയ്യുവാണെങ്കിൽ 1000 താഴെ വരത്തുള്ളൂ ഏകദേശം 2 വർഷം നമുക്ക് വാറൻറ്റിയുണ്ട് അണ്ടർ ബോഡി കോട്ടിങ്ങിനും ഷോറൂമിൽ 2 വർഷം വാറൻറ്റിയുണ്ട് ഇത് നമ്മൾ സഞ്ചരിക്കുന്ന റോഡുകളും വഴികളെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യണോ വേണ്ടോ തീരുമാനിക്കുന്നത് അതൊന്ന് രണ്ടാമത്തെ കാര്യം വാഹനത്തിൻ്റെ ടയറിൻ്റെ അടുത്തൊരു ഗ്യാപ്പുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ വാഹനത്തിൽ കൂടുതലാണ് അണ്ടർ ബോഡി കോട്ടിങ് ചെയ്താൽ അത് ഡാർക്കായിട്ടിരിക്കും അതല്ലെങ്കിൽ ദാ ഇതുപോലെ ഇത് സിൽവർ കളർ വാഹനമാണ് അപ്പോൾ അവിടെ അത് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും അതൊരു ഭംഗിക്കുറവുണ്ട് അതുമാത്രമല്ല അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പെയിൻറ്റ് തന്നെ ഉപയോഗിക്കാൻ പറയണം റബ്ബറൈസ്ഡ് കോട്ടിങ്ങോ അതോ വാറൻറ്റിയുള്ള ഇതായ രീതിയിലുള്ള അണ്ടർ ബോഡി കോട്ടിങ്ങും വേണം ചെയ്യാൻ അല്ലാതെ ഏതെങ്കിലും ഒരു പെയിൻറ്റ് അടിക്കുന്നതല്ല അണ്ടർ ബോഡി കോട്ടിങ് അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇത് ചെയ്യുന്നതാണ് വളരെ നല്ലത് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായി രേഖപ്പെടുത്തുക